നല്ല സൂപ്പർ ആയിട്ടുള്ള ചങ്ങാടാണ്. പക്ഷെ ഇതനുഭവം നമുക്ക് ചെറുതായിട്ട് പേടി. ഇത് ചെറുപുഴ, ചാലിയാറിലേക്ക് ഒഴുകുന്ന കുറ്റിക്കടവ് ചെറുപുഴയാണ്. അപ്പോൾ ഇവിടെ നമുക്കറിയാം കഴിഞ്ഞ 2 വർഷങ്ങളായിട്ട് വലിയ രീതിയിൽ പ്രളയം ബാധിച്ച ഒരു പ്രദേശമാണ്. ഇവർ പറയുന്നതനുസരിച്ച് ഇതൊരു ദ്വീപാണെന്നാണ് ഇവർ പറയുന്നത്. വെള്ളം കയറി കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോകാൻ പറ്റാത്ത സ്ഥിതിയുള്ള ഒരു സ്ഥലം. പ്രളയത്തെ മുൻകൂട്ടി കണ്ടുകൊണ്ട് മനുഷ്യർ അതിജീവനത്തിൻ്റെ മാർഗം തേടുന്നു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ നമുക്ക് ഈ തോണിയിലൂടെ നമുക്ക് പോകുമ്പോൾ തന്നെ മനസ്സിലാവാൻ കഴിയുന്നത്. സാധാരണ നമ്മൾ പറയും ഒരു വീട്ടിലൊരു വാഹനം ഉണ്ടായിരിക്കുക എന്നുള്ളതൊക്കെ ആളുകൾ പറയും. അപ്പോൾ അതിൽ നിന്ന് മാറി അതിജീവനത്തിനായി ഒരു വീട്ടിലൊരു തോണി കൂടി ഉണ്ടാവേണ്ട സാഹചര്യം ഇവർ മനസ്സിലാക്കി. അങ്ങനെയാണ് ഷാഫി ഈ തോണി ചെയ്തത്. അതും സ്വന്തം അധ്വാന പ്രകാരം ചില സംശയങ്ങളൊക്കെ ഓരോരുത്തരോട് വിളിച്ചു ചോദിച്ചിട്ടും അങ്ങനെയൊക്കെ ഉണ്ടാക്കിയ ആ തോണിയിലെ കൂടിയാണ് നമ്മളിപ്പോൾ പോകുന്നത്. മറ്റുള്ളവരെ സഹായിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഷാഫി ഈ തോണി ഉണ്ടാക്കിയത്. കാരണം ഇവർ പറഞ്ഞതുപോലെ തന്നെ ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോകാൻ പറ്റാത്ത കുടുങ്ങിപ്പോയ ഒരുപാട് മനുഷ്യരുടെ കഥ കഴിഞ്ഞ പ്രളയകാലത്തും അതിനു മുമ്പിലുള്ള പ്രളയകാലത്തും ഒക്കെ നമ്മൾ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞതാണ്. അപ്പം അത്തരം ഒരു സാഹചര്യം ഉണ്ടാവാൻ പാടില്ല. അതിജീവനത്തിൻ്റെ മാർഗങ്ങൾ എന്തായാലും തേടണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഷാഫി ഇത്തരത്തിലൊരു തോണി ഉണ്ടാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ 2 വർഷത്തെ പ്രളയത്തിൽ ഞങ്ങൾ തറവാട് വക ഒരു തോണി ഉണ്ടായിരുന്നു. ആ തോണി മാത്രമാണ് ഒരുപാട് ആളുകളെ കരക്കെത്തിക്കാനും അതേപോലെ ആളുകൾക്ക് വേണ്ടി ഭക്ഷണം കൊണ്ടു കൊടുക്കാനും എല്ലാ കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും ആ ഒരു സാഹചര്യത്തിൽ ഒരു തോണി പോരാ എന്നുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടായി. അങ്ങനെയാണ് ഒരു പുതിയൊരു തോണി ഞങ്ങൾ നിർമ്മിച്ചത്. ഇനി വരും വർഷങ്ങളിൽ അതിന് വേണ്ടിയിട്ട് ഇനിയും ഒരു തോണിയും കൂടിയെങ്കിലും നിർമ്മിക്കണം എന്നുണ്ട്. നോക്കട്ടെ, ഇൻഷാ അല്ലാ. നമുക്ക് എങ്ങനെയാണ് ഇത് ചെയ്തതെന്ന് ചോദിച്ചു നോക്കാം. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇങ്ങനത്തെ ഒരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ആർക്കും ചെയ്യാവുന്നേ ഉള്ളൂ. നമുക്ക് നമ്മളുടെ ഒരു ഐഡിയ ഉണ്ടെങ്കിൽ ഒരു ചെറിയ ഫ്രെയിമൊക്കെ സെറ്റ് ചെയ്തിട്ട് ഫൈബറിംഗ് ഒക്കെ സ്വന്തമായിട്ട് ചെയ്യാനുള്ളൂ. അപ്പോൾ ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്ത ഫൈബറിങ്ങിൻ്റെ മെത്തേഡും അതേപോലെ പ്ലൈവുഡിൻ്റെ ഫ്രെയിമിൻ്റെ മെത്തേഡും ഒക്കെ ഞാൻ യൂട്യൂബിൽ വീഡിയോ ആയിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്വന്തമായിട്ട് ചെയ്യുക. എല്ലാവരും ഈ പ്രളയ സാധ്യതയുള്ള പ്രദേശങ്ങളിലൊക്കെ സ്വന്തമായിട്ട് ഒരു തോണിയെങ്കിലും നിർമ്മിച്ച് വെക്കുക. കാരണം നമ്മൾ എപ്പോഴാണ് പ്രളയം ഉരുൾപൊട്ടലും ഒക്കെ ഉണ്ടാകുമെന്ന് പറയാൻ പറ്റില്ല. വെള്ളം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാത്രി കിടന്നിട്ട് രാവിലെ എണീക്കുമ്പോൾ ചിലപ്പോൾ മുറ്റത്തൊക്കെ വെള്ളം എത്തിയ സാഹചര്യങ്ങളൊക്കെ ഉണ്ട് കഴിഞ്ഞ വർഷങ്ങളിൽ, അതിന് മുമ്പത്തെ വർഷമൊക്കെ. അപ്പം അങ്ങനെ പെട്ടെന്ന് വെള്ളം വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ വീട്ടിലുള്ളവരെയും അതേപോലെ നമ്മൾ അത്യാവശ്യം എടുത്തു വെക്കേണ്ട സാധനങ്ങളൊക്കെ എടുത്തു വെക്കാനും നമ്മളെ ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ എടുത്തു വെക്കാനും ഒക്കെ നമുക്ക് പറ്റും. അപ്പോൾ വീട്ടിലെല്ലാവരും ഒരു പോർച്ചിലൊരു തോണിയും കൂടി കയറ്റിയിടുക. മഴക്കാലത്ത് പുറത്തിറക്കിയാൽ മതി, അല്ലാത്ത സമയത്ത് നമുക്ക് കരക്ക് കയറ്റിയിടുന്ന രീതി ചെയ്യാം. ഞങ്ങളെ ഈ ഏരിയ എന്ന് പറഞ്ഞാൽ മാവൂർ പഞ്ചായത്തിലെ 4-ാം വാർഡ് എന്നല്ല 5-ാം വാർഡും ഏറെക്കുറെ അത്യാവശ്യം സാമാന്യ വെള്ളപ്പൊക്കം വന്നാൽ വെള്ളത്തിൻ്റെ അടിയിലായി പോകുന്ന സ്ഥലങ്ങളാണ്. 4 ഭാഗത്തു നിന്നുള്ള റോഡുകളൊക്കെ വയൽ പ്രദേശത്തുള്ള ആയതുകൊണ്ട് എല്ലാം മുങ്ങിപ്പോയി ആകെ പുറം ലോകത്തോടുള്ളൊരു ബന്ധം മുറിഞ്ഞു പോകുന്ന ഒരു ഏരിയയാണ് കുറ്റിക്കടവ് ഏരിയ. ഞങ്ങൾ ശരിക്കും ഇവിടെ വന്നത് എവിടെ ഷാഫി ഉണ്ടാക്കിയ തോണീൻ്റെ വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ടാണ്. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് ഇത് ഭയങ്കര ഭംഗിയുള്ള, അത്രയും നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. അത് മാത്രമല്ല ഇവിടെ നമുക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ടാക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഉദാഹരണത്തിന് ഈ ഏറുമാടം നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടില്ല ഇങ്ങനെ ഒരു ഏറുമാടം ഇവിടെ ഉണ്ടാവും, അത് കാണാൻ പറ്റുന്നൊക്കെ അല്ലേ. അതുകൂടാതെ നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ സാധാരണ കയറി വരുമ്പോൾ നമ്മൾ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെടി സൈഡിലൊക്കെ വെച്ചിട്ടുള്ളതാണ്. ഇത് ഷാഫി ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ട് ഇത് മാറ്റി ഇവിടെ ചെയ്തിരിക്കുന്നത് ഒരു നല്ല ഭംഗിയുള്ള തരത്തിൽ അക്വേറിയം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഇത്? ഈ ലോക്ക്ഡൗൺ സമയത്ത് ക്രിയേറ്റിവിറ്റിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇതൊക്കെ ഒറ്റയ്ക്കാണോ ഈ സംഭവങ്ങളൊക്കെ ചെയ്തത്? ഇതിൽ എന്താണെന്നറിയോ, ഞാൻ പൊതുവെ ചുമ്മാ ഇരിക്കാൻ താല്പര്യമില്ലാത്ത ഒരാളാണ്. സാധാരണ ഓഫീസിൽ തിങ്കൾ മുതൽ ശനി വരെ ഓഫീസിലാണ്. പിന്നെ ഇങ്ങനത്തെ കുറേ ആക്ടിവിറ്റീസ് മൈൻഡിൽ ഇങ്ങനെ കിടന്ന് തിളക്കുകയാണ്. ആ സമയത്താണ് നമുക്ക് ലോക്ക്ഡൗണിൻ്റെ ഒരു പീരീഡ് കിട്ടുന്നത്. അല്ലെങ്കിൽ തന്നെ പ്ലാൻ ചെയ്ത് വെക്കും, നാളെ ഇപ്പം ഇങ്ങനെ തന്നെ ആക്ടിവിറ്റീസൊക്കെ ചെയ്യണം എന്നുള്ളൊരു മനസ്സിലുണ്ടാവും. അപ്പോൾ അതങ്ങ് ചെയ്ത് തുടങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്തത് ആ പോണ്ടിൻ്റെ ഒരു വർക്കാണ്. പോണ്ടിൻ്റെ വർക്ക്
സ്ക്രാപ്പ് ഗ്ലാസ്സാണ്. നമുക്ക് ലോക്ക്ഡൗണിൽ അങ്ങനത്തെ സംഭവങ്ങളൊന്നും വാങ്ങിക്കാനൊന്നും കിട്ടില്ലല്ലോ, ഫുള്ള് ലോക്കായിരുന്ന സമയത്ത്. ഒരു സാധനം പോലും അതിന് പുറത്തുനിന്ന് വാങ്ങിക്കാതെ ആ ഉള്ള ഗ്ലാസ് അതിൻ്റെ ഒരു ഷേപ്പിൽ, ടഫൺ ഗ്ലാസ് ആണ്, മുറിക്കാൻ പറ്റില്ല, അതിൻ്റെ ഷേപ്പിൽ അടിയിൽ നിന്ന് മണ്ണെടുത്തിട്ടാണ് അത് ഉണ്ടാക്കിയത്. അതുപോലെ ഈ ഏറുമാട് ഉണ്ടാക്കുന്നതിന്റെ ഒരു ഐഡിയ ഒക്കെ എങ്ങനെയാണ് വരുന്നത്? ഇതും പണ്ടേ മനസ്സിലുണ്ടായി. ഏറുമാട് എന്താ സംഭവം ചെയ്യുന്നത്, നമുക്ക് നല്ലൊരു ആംബിയൻസ് ഉള്ള ഒരു ഏരിയ ആണിത്. കാരണം ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ പോയിന്റ് ഭാഗത്ത് ഉള്ള വ്യൂ നല്ല കാഴ്ചകളാണ്. അതേപോലെ മഴ പെയ്യുന്ന സമയത്ത് നല്ല ആംബിയൻസ് ആണ്. അതിങ്ങനെ കണ്ട് മഴ ആസ്വദിക്കാനും, അതേപോലെ വൈകുന്നേരങ്ങളിലൊക്കെ വന്നിട്ട് കുറച്ച് കട്ടൻ ചായയും മിച്ചറൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമാണ്. അപ്പോൾ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പേ മനസ്സിലുണ്ടായിരുന്ന സംഭവമാണ്. വീടുണ്ടാക്കിയ സമയത്ത് തന്നെ ഇങ്ങനെ ഒരു ഏറുമാടം ഇവിടെ സെറ്റ് ചെയ്യണം എന്നുള്ള മൈൻഡ് ഉണ്ടായിരുന്നു. പക്ഷെ ഇതിന് ഒറ്റയ്ക്ക് പറ്റില്ല. ഇതിൻ്റെ കവുങ്ങ് വെട്ടിയിട്ട് അതേപോലെ പലക വെച്ച് ആണി അടിച്ച് ഓല മേയണം, കുറെ പരിപാടി ഉണ്ടായിരുന്നു. ലോക്ക്ഡൗണിൽ ഇതിൻ്റെ അനിയനും അതേപോലെ വീടിൻ്റെ അടുത്തുള്ളവരൊക്കെ ഉണ്ടായിരുന്നു ഹെൽപ്പ് ചെയ്യാൻ. അപ്പോൾ ആ സമയത്ത് കിട്ടിയപ്പോൾ ഞാനിങ്ങനെ ഒരു ആശയം പുറത്തേക്ക് വിട്ടതാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഏറുമാടം ഭയങ്കര സംഭവമാണ്. കാരണം നമുക്ക് അത്രയും ഭംഗിയുള്ള കാഴ്ചകളാണ് ഇവിടുന്ന് കാണാൻ പറ്റുന്നത്. വീടിന് തൊട്ടടുത്ത് നമുക്ക് ഇത്രയും ഭംഗിയുള്ള കാഴ്ച കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മൈൻഡ് ഭയങ്കര റിഫ്രഷ് ചെയ്യുന്നൊരു ഫീലായിരിക്കും. വസ്തുതാപരമായ മാധ്യമ പ്രവർത്തനത്തിലാണ് ഡൂൾ ന്യൂസ് വിശ്വസിക്കുന്നത്. ഈ ഉദ്യമം ഇതുപോലെ തുടരാൻ കൂടുതൽ മികവുറ്റതാക്കാൻ ഞങ്ങൾ നിങ്ങളുടെ പിന്തുണ ആവശ്യപ്പെടുകയാണ്. ഡൂൾ ന്യൂസ് വെബ്സൈറ്റിലുള്ള സപ്പോർട്ട് ഡൂൾ ന്യൂസ് ബട്ടണിലൂടെ 5 വ്യത്യസ്ത സ്കീം വഴി നിങ്ങൾക്ക് ഞങ്ങളെ സാമ്പത്തികമായി സഹായിക്കാൻ സാധിക്കും. നിങ്ങൾ നൽകുന്ന ചെറുതും വലുതുമായ തുകകൾ ഡൂൾ ന്യൂസിന്റെ ഭാവിയെ മാത്രമല്ല, ഈ ജനാധിപത്യ സമൂഹത്തിന്റെ മുന്നോട്ടു പോക്കിനെ കൂടി ശക്തിപ്പെടുത്തുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.